ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലെറ്റ്സ് പ്ലേൻ്റെ രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളെ ലെറ്റ്സ് പ്ലേ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. മാറ്റങ്ങൾ വന്നത് ഞാൻ എൻ്റെ സ്കിന്ന് മാറ്റി. കഴിഞ്ഞ തമ്പനയിൽ എടുക്കുമ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ട് സ്കിന്ന്. തമ്പനയിൽ പുതിയ സ്കിന്നാണ് കാണിച്ചത്. അപ്പോൾ ഇന്ന് മുതൽ ഇതാണ് എൻ്റെ സ്കിന്ന്. പിന്നെ ഇന്ന് കുറച്ച് ബേസിൻ്റെ പണികൾ ചെയ്യണം. പിന്നെ അയൺ ആർമർ സെറ്റാക്കാൻ പറ്റുകയാണെങ്കിൽ അത് സെറ്റാക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോനെ പറ്റി പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വീഡിയോന് ആകെ നിങ്ങൾ സപ്പോർട്ട് തന്നത് 52 വ്യൂസാണ്. വെറും 52 വ്യൂസ്. എന്നിട്ട് 52 പേരിൽ ഒരാൾ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്തുള്ളൂ. പിന്നെ 3 ലൈക്കും മാത്രമേ കിട്ടിയുള്ളൂ. നിങ്ങളിങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യാണ്ട് നിൽക്കുകയാണെങ്കിൽ പിന്നെ ഞാനെന്തിനാണ് വീഡിയോ ഇടുന്നത്? പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വ്യൂ മാറ്റട്ടെ. അവിടെ ഒരു ക്രീപ്പർ ഗൈസ്, അവിടെ ഉണ്ട് ഒരു പൊട്ടൻ ക്രീപ്പർ. നേരത്തെ ഒരു സ്കെൽട്ടനെ കൊന്നപ്പോഴുള്ള ആരോ ഞാൻ വിട്ടിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്ത് ആരോ ഇല്ല. അവനിങ്ങോട്ട് വരണം. എടാ വണ്ടർ ട്രേഡറെ മാറാ. ക്രീപ്പർ വരുന്നില്ലല്ലോ. ആ ക്രീപ്പറിന് അവിടുന്ന് ഓടിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നം. വരുന്നുണ്ട്. ഓടിക്കോ. ഈ ചങ്ങായി എന്താ വരാത്ത ഗൈസ്? വാടാ ക്രീപ്പറേ. ഓക്കെ, വരുന്നുണ്ട്. വരുന്നില്ല. വാ അങ്ങോട്ട് വാടാ. ഓക്കെ, വരുന്നുണ്ട്. എന്തായാലും ഞാൻ ചാവും. 3 ലെവലും പോവും. എന്നാലും ഒന്ന് നോക്കിയേക്കാമില്ല ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ ചത്തില്ല. ഇതിനു വേണ്ടിയാണ് ഞാൻ ഇത്രയും നേരം കളിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവനെ കൊന്നിട്ട് തന്നെ ഇവനെ ട്രേഡ് ചെയ്ത് നോക്കാം. ആദ്യം നല്ല സാധനങ്ങളും തരുന്നുണ്ട് നോക്കാം. എന്താണ് ബക്കറ്റ് ഓഫ് ട്രോപ്പിക്കൽ ഫിഷ്. നീ കൊണ്ടുപോയിക്കോടാ നിന്റെ ട്രോപ്പിക്കൽ ഫിഷിനെ. എന്നെ അറ്റാക്ക്. ആഹാ, അമ്മമാരങ്ങനെ കൊന്നുണ്ട്. ലഡ് കിട്ടിയിട്ടുണ്ട്. റൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ബേസിൽ പോകാം. ഇനി നമുക്ക് ഈ പില്ലറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ലാഗ് അടിക്കുന്നുണ്ട്. ഓക്കെ, ഈ പില്ലറൊക്കെ ഒന്ന് പൊട്ടിച്ച് മാറ്റണം. ഓക്കെ, അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് സ്റ്റോണ് കളക്ട് ചെയ്യട്ടെ. 8 സ്റ്റോണ് ചിലപ്പോൾ എൻ്റെ ഇതിൽ തന്നെ ഉണ്ടാവും. എൻ്റെ ഇൻവെൻറ്ററിയിൽ തന്നെ ഉണ്ടാവും സ്റ്റോണ്. കുറച്ചൊരു സ്റ്റോണ് കളക്ട് ചെയ്യാം. ഓക്കെ, എൻ്റെ ഇൻവെൻറ്ററിയിൽ ഉണ്ടെന്ന് തോന്നുന്നു. 27 സ്റ്റോൺ ഉണ്ട്. ഇതൊക്കെ ധാരാളം. ഓക്കെ, നമുക്ക് അവിടെ എവിടെയെങ്കിലും ഞാൻ ലൈറ്റ് ചെയ്യാത്തില്ലല്ലോ. ഇവിടുന്ന് ഒരു ഫർണസ് അങ്ങ് ക്രാഫ്റ്റ് ചെയ്ത് വയ്ക്കാം. റെസിപ്പി ബുക്ക് പോക്കിയിട്ട്. ഓക്കെ, ഫർണസ് നമ്മൾ ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫർണസ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിവിടെ വെക്കാം. കരിക്കാനായിട്ടൊന്നുമില്ല കയ്യിൽ. നമുക്ക് കുറച്ച് വുഡും മൈൻ ചെയ്ത് തരാം. ഇവന്മാരങ്ങ് വെട്ടിക്കളയാം ഗൈസ്. ഫുഡ് കുറേ കിട്ടണം. എന്തായാലും ക്രീപ്പറിൻ്റെ കയ്യിൽ നിന്നിട്ട് ഞാൻ മരിച്ചില്ല. ഒറ്റ ക്രീപ്പർ പോലും ഞാൻ ഇന്നലെ റെഡിയാക്കുമ്പോൾ പോലും പൊട്ടിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് എൻ്റെ ബേസിൻ്റെ അവിടെ ഒരു അഗാധ ഗർത്തം തന്നെ വീടുണ്ട് ഗൈസ്. എന്തായാലും കുറച്ചുകൂടി ഫുഡ് മലേൻ്റെ മുകളിലോട്ട് പോയേക്കാം. അപ്പോൾ അവിടെ ഗൈസ് ഇവിടെ ചറബറ സ്പോണാണ്. പ്ലെയിൻസ് അല്ലേ. കുറച്ച് ഫുഡ് വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
ഇവിടെ നൈറ്റായി, ഞാൻ കിടന്നുറങ്ങില്ല. ഒരു ക്രീപ്പർ വീണ്ടും ബ്ലാസ്റ്റായി. സോംബികളൊക്കെ ഇറങ്ങി. ആരാഞ്ചത്. ഓക്കെ, നമുക്കെന്തായാലും ഫുഡ് ഒപ്പിക്കാം. ഇവനെയും കൂടി ഒന്ന് ബ്ലാസ്റ്റ് ചെയ്യാം. സ്കെൽട്ടൻസൊക്കെ ഇറങ്ങിയാലാണ് പണി ഗൈസ്. എനിക്ക് പോടാൻ പോലും പറ്റുന്നില്ല. നമുക്ക് വേഗം ബേസിൽ പോയി ഇതൊക്കെ കരിക്കാം ഗൈസ്. എനിക്ക് വയ്യ. അവിടെ എവിടെയോ ഇവന്മാർ സ്പോണാവുന്നുണ്ട്. എവിടെയോന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നിന്നെ ഒന്ന് തട്ടുടാ ഞാൻ, അല്ല എന്നെ കൊന്നോളാ. ഓക്കെ, തട്ടുടാ. അപ്പോൾ എൻ്റെ ലൈഫൊക്കെ റീജൻ്റ് ആയിട്ടുണ്ട് ഗൈസ്. അവന് താങ്ക് യു പറയാം ആ സോംബിക്ക്, അല്ല എൻ്റെ ലൈഫ് റീജൻ്റ് ആവില്ലേനു. നമുക്ക് എൻ്റെ സാധനങ്ങൾ മൊത്തം എടുത്തില്ലേ. ഓക്കെ, ഇതങ്ങോട്ടേക്കാം. ബൂട്ട് ഒക്കെ ഇട്ടുണ്ട്. അവിടെ എവിടെയോ ഇവന്മാർ സ്പോണാവുന്നുണ്ട്. എവിടെയോ ഒന്ന് കണ്ടുപിടിക്കണം. ഇവിടെയൊക്കെ ഞാൻ ലൈറ്റ് ചെയ്തതാണ്, പിന്നെ എവിടെയോ മനസ്സിലാവുന്നില്ല ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ വല്ല സ്പോൺ. ഓക്കെ, അവിടെ സ്പോണുള്ള സാധ്യത ഉണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ 2 ടോർച്ച് ഉണ്ട്. നമുക്ക് ഈ ടോർച്ച് എടുത്തു കൊണ്ടുപോകാം. പിന്നെ കഴിഞ്ഞ വീഡിയോക്ക് ഇത്തിരി സൗണ്ട് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്, സോറി. എന്താ അങ്ങോട്ട് ഒന്നുമില്ല. ഓക്കെ, അതിനെക്കൊണ്ടാണ് നിങ്ങൾ ലൈക്ക് അടിക്കാത്തെങ്കിൽ ഞാൻ ഇപ്രാവശ്യം നല്ല സൗണ്ട് ഇട്ടോളൂ. കുറച്ച് സൗണ്ട് ചില സമയത്തൊക്കെ സൗണ്ട് കുറഞ്ഞ്, ചില സമയത്ത് സൗണ്ട് കൂടുതലൊക്കെ ആയിരുന്നു. അതിനെക്കൊണ്ട് ഞാൻ ഈ ഒരു സൗണ്ട് കൂടുതലിടാം. ഇവിടെ അയണുണ്ട്, നമുക്കെടുത്ത് ഷീൽഡാക്കാം. ഒറ്റ മേലേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ഹെൽത്ത് റീജൻ്റായി. ഒരു പോച്ചോപ്പ് ആ സോംബി അടിച്ചു കൊണ്ടുപോയി. സാരില്ല, നമുക്ക് ഒരു മരം. ഓക്കെ, ആ മരം വെട്ടിയെടുക്കാം. 4 ലോഗ് വേണം. 4 ലോഗ് കിട്ടായിരിക്കും ഇവിടുന്ന്. ഓക്കെ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. കൃത്യം 4 ലോഗ്. എന്നാലും നമുക്കൊരു ഡബിൾ ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇവിടെ നല്ല സ്പോണുണ്ട് ഗൈസ്. ഓക്കെ, അവനെ തീർത്തു. ഓക്കെ, എൻ്റെ ലെവൽ ഇപ്പോൾ 3 നേരത്തെ ഇപ്പോഴത്തേക്ക് ഈ കൗനൊക്കെ വന്നപ്പോഴത്തേക്ക് ശരിക്കും 5 ആവണ്ടായിരുന്നു. പക്ഷേ ഇപ്പം 3 ഉള്ളൂ. ആ സോംബി നേരത്തെ പൈപ്പിടാക്കി. സാറില്ല, അതൊക്കെ മതി ലെവല് നമുക്ക്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു കേവ് ഉണ്ട്. അവിടെ സ്പോണായിട്ട് ചിലവർ ഇങ്ങോട്ട് വീഴുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ പ്ലാങ്ക് ആക്കി എടുത്തേക്കാം. അവിടെ പോയി ഇനി ഇത് മൊത്തം ഇങ്ങനെ കറക്കി ഇതാണ് ഗൈസ്. ഞാനൊന്ന് ചെസ്റ്റ് ക്രാഫ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഡബിൾ ചെസ്റ്റ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇങ്ങനെ വെക്കാം. ഇത്രയും വലിയ ബേസിൽ ഞാൻ എന്ത് കുത്തി വരയ്ക്കുന്നു എനിക്ക് പോലെ അറിയില്ല. എന്തായാലും ഇവിടെ വെച്ചേക്കാം. ഇനി നമുക്ക് നമ്മളെ വേണ്ടാത്തതൊക്കെ ഇവിടെ വെച്ചേക്കാം. വേണ്ടാത്തത് ഈ ഇതൊക്കെ ഇവിടത്തേക്ക്. ലെതർ വേണ്ട, സ്റ്റിക്ക് വേണ്ട, അപ്പോൾ ഇത് വേണ്ട, ഫെദർ വേണ്ട, കോബ്ൽസ്റ്റോൺ വേണ്ട, വോള് വേണ്ട, ഡെർട്ട് വേണ്ട, ഈ ബോ വേണ്ട, ഇതൊന്നും വേണ്ട ഗൈസ്. നമുക്ക് ഈ കോൾ ഇവിടെ മാറ്റേ. ഈ ബ്ലാക്ക് ബോളും വേണ്ട, സീഡ് വേണ്ട, റോട്ടൺ ബ്ലഷ് വേണ്ട. ഓക്കെ ഗൈസ്, നമ്മൾ ടൂൾസ് മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അങ്ങ് ചാമ്പാം. 2 ഇല്ല, സാറില്ല. നമുക്ക് ഈ അങ്ങ് സ്മെൽറ്റ് ചെയ്യാൻ നോക്കാം. കോളും വെച്ചേക്കാം. മഴ തുടങ്ങി. കൊന്തറാണ്ട മഴ. രാത്രി ആയിട്ടുണ്ടായിരുന്നു. തണ്ടർസ്റ്റോൺ.
മഴ നിന്നില്ല. സെറ്റ് പോയി. ഈ ബഗ് ഇടക്കിടക്ക് ബഗ് ഉണ്ടാവും നമ്മളെ ബഗ് ലൊക്കേഷനിൽ. ഓക്കെ, സ്മെൽറ്റായി. ഇതിവിടെ വെച്ചെടുക്കാം. ഇതെന്ത് സാധനം? ബീഫ്. അത് അവിടെ നിന്ന് സ്മെൽറ്റ് ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കോഴിക്കുട്ടനെ ചാമ്പാം. സ്പൈഡർ. അപ്പോൾ പുറത്ത് എത്ര പേര് സ്പോണായി? ക്രീപ്പർ സ്പോൺ വേണ്ടി ചത്ത്. ഡോങ്കി ഗൈസ്, ഡോങ്കി. പിന്നെ റൈഡ് ചെയ്യാൻ വേണ്ടി സോറി അറിയാണ്ടടിച്ചു പോയാണ് ഗൈസ്. ക്രീപ്പർ വല്ല സ്പോൺ വേണ്ടി നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നമുക്ക് വേറെ നല്ലൊരു വില്ലേജ് കണ്ടുപിടിക്കണം. നമ്മൾ അയൺ ആർമർ സെറ്റാക്കാമെന്ന് പറഞ്ഞാണ് നിന്നത്. നമുക്ക് വില്ലേജ് കണ്ടുപിടിക്കാം. പിന്നെ ഈ തൂണൊക്കെ നമ്മൾ അടുത്ത എപ്പിസോഡിൽ മാറ്റി നയിക്കും. അയൺ ആർമറും സെറ്റാക്കി നീക്കി അടുത്ത എപ്പിസോഡ് തന്നെ ഉറപ്പാണ്. നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. അയൺ ആർമർ അടുത്ത എപ്പിസോഡ് സെറ്റാക്കും. ഓക്കെ, ഇത് സ്മെൽറ്റായി. ഓക്കെ, കുറച്ച് എക്സ്പി കിട്ടി. ബാക്കി റോ ആണ്. നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് ഇങ്ങോട്ട് എടുക്കുക. ഓക്കെ, ഒരു സ്റ്റിക്കേ ഉള്ളൂ. കുറച്ച് വുഡ് മൈൻ ചെയ്യാൻ പോയിട്ട് ഇതെന്തിനാ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒന്നും വേറെ വുഡില്ലാന്ന് തോന്നുന്നു. ഇതൊക്കെ അവിടെ ഉണ്ട്. പേടിക്കണ്ട, അവിടെ ഉണ്ട്. നോട്ടിഫിക്കേഷൻ വന്നു. സാറില്ല, നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ഒറ്റൊന്ന് മതി. ഇപ്പം തൽക്കാലത്തേക്ക് 2 കളക്ട് ചെയ്ത് വെച്ചേക്കാം. വേറൊന്നുമില്ലല്ലോ, സ്റ്റിക്ക് ഉണ്ടാക്കാനാണ്, വേറൊന്നുമില്ല. നമുക്കിനൊരു വില്ലേജ് തപ്പി പോകണം. പിന്നെ അടുത്തെവിടെയെങ്കിലും ആണുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ അയൺ കൂടി സെറ്റ് ചെയ്യാം. പക്ഷേ അടുത്തെവിടെയെങ്കിലും അയൺ വേണം. ഓക്കെ, നമുക്ക് എന്തായാലും വില്ലേജിൽ തപ്പാൻ പോവാം. ക്രാഫ്റ്റിംഗ് ടേബിൾ ഓക്കെ എടുക്കാം. സ്റ്റിക്ക് ഉണ്ടാക്കാം. സോറി, ഒരു ആക്സ് ഉണ്ടാക്കുക. സോഡും ഉണ്ടാക്കി വെച്ചേക്കാം. നമ്മൾ 2 പൊട്ടാനായി. നമുക്ക് നമ്മളെ ബെഡ് കയ്യിലെടുത്തില്ലേ? ഓക്കെ, സോറി മറന്നുപോയി. ഒരു കാര്യം കൂടി വേണം. വേറൊന്നുമല്ല, നമുക്കൊരു ഷീൽഡ് ഉണ്ടാക്കി വയ്ക്കാം. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, ഒരു അയണും ഉണ്ടല്ലോ. അപ്പോൾ ഞാനൊരു ഷീൽഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിത് പിടിക്കാം, ഷീൽഡ് പിടിക്കാം. ഇനി നമുക്ക് നമ്മളെ വില്ലേജ് തപ്പാൻ പോവാം. നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി നോക്കാം. നമുക്കിത് ഈ സൈഡിലോട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി നോക്കാം. വില്ലേജ് കാണുന്നുണ്ടോന്ന്. ഗെയിമേ ഒരു വില്ലേജ് കണ്ടുപിടിച്ച് തരണേ. നമുക്ക് എന്തായാലും ഇങ്ങോട്ട് പോവാം. ഫുഡ് തന്നട്ടെ. നമുക്ക് ഇങ്ങോട്ട് കുറച്ച് ദൂരം പോയി നോക്കാം. ബെസ്റ്റ് ഗൈസ്, ഇവിടെ വെള്ളമാണ്. നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ പതുക്കെ പോവാം. പെട്ട് ഇല്ല. ഓക്കെ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കാം കുറച്ച് ദൂരം. ഇന്ന് വില്ലേജ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നൈറ്റായില്ല. ഇവിടെ ഫുള്ളിന് ഓഷ്യനായിരിക്കും. ഇങ്ങോട്ട് വരണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇതിങ്ങനെ കിടക്കാം.
ഗായ്സ് ഞാനിവിടുന്ന് അത് വില്ലേജാണോ എന്തോ ഒരു പില്ലറുണ്ടോ നോക്കി നോക്കാം. യെസ് ഗൈസ് യെസ് ഗൈസ് ഞാൻ എന്ത് കൃത്യ സ്ഥലത്ത് തന്നെ വില്ലേജ് കിട്ടി ഗൈസ്. ഇനി ഇതിനെക്കാട്ടും അടുത്ത് വേറെ വില്ലേജ് അപ്പുറത്തെ ഡയറക്ഷനിലോട്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും വില്ലേജ് കിട്ടി. ഓക്കെ ഇനി 2-3 ദിവസം ഇവിടെ പാർക്കാം. ഇതെന്താ ചെറിയ വില്ലേജാ? അപ്പോൾ അങ്ങോട്ടുണ്ട്. ക്യാരറ്റൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ ക്യാരറ്റ് ഉണ്ടാക്കാനുള്ളതാണ്. ഓക്കെ ഇതുകൊണ്ട് എടുക്കാം. എൻ്റെ ക്യാരറ്റ് വീറ്റ് എടുത്തേക്കാം. ഈ വില്ലേജ് മൊത്തം ലൂട്ട് ചെയ്യാം. ഓക്കെ ഞാൻ ഈ കൂട്ടിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. സാരമില്ല, നമുക്ക് ഈ ഹേബേൽ കളക്ട് ചെയ്യാം. ഓക്കെ ഇന്ന് ഫുഡ് ഇനി ഒരു 5-6 ദിവസത്തോട്ട് ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്നും നോക്കണ്ട. ഓക്കെ ഗൈസ് നമ്മളങ്ങനെ വില്ലേജിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ ഇവിടെ ചെസ്റ്റ് നോക്കാം. ഓക്കെ ബ്രെഡ് പൊട്ടറ്റോ കിട്ടി നമുക്ക്. എമറാൾഡ് 4 കിട്ടട്ടെ ഗൈസ്. ആപ്പിൾ എന്തായാലും ഇവിടെ ഉള്ളതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ളതാണ്. പിന്നെ സാപ്ലിങ് ആവശ്യമില്ല. ഓ ഗോളന്നുണ്ട്, ശരിയാക്കാം. അതിൻ്റെ മുന്നേ ഇവിടെ എവിടെയെങ്കിലും ചെസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കണം. പിന്നെ ഉറങ്ങണം. രാത്രി ആയില്ല. അവിടെ ഒരു ക്യാരറ്റ് ഫാം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഉറങ്ങാനായില്ല. ഓക്കെ നൈറ്റായി. ഞാൻ ഉറങ്ങുന്നുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ ക്യാരറ്റ് വളർന്നുണ്ട്. എന്നാൽ ഇത് വളർന്നാൽ എൻ്റെതായിരിക്കും ഗൈസ്. പിന്നെ നമുക്കറിയാലോ ഈ വില്ലേജത്തെ ഈ ക്യാരറ്റ് ഫാമിൻ്റെ മുതലാളി എവിടെ എനിക്കറിയില്ല. കമ്പോസ്റ്റർ ഉണ്ട്, പക്ഷെ മുതലാളീനെ കാണുന്നില്ല. ഓക്കെ മുതലാളി എവിടെയും പോയി നോട്ടെ. നമുക്കിവിടെ നിന്ന് ക്യാരറ്റും കിട്ടിയിട്ടുണ്ട്, പൊട്ടറ്റോവും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് എന്താ പറയുക പൊട്ടറ്റോ നമ്മളെ ബേസിൻ്റെ അടുത്ത് നമുക്ക് ഇതൊക്കെ നമുക്ക് നടാൻ പറ്റും. പൊട്ടറ്റോവും കിട്ടി, നമുക്ക് ക്യാരറ്റ് കിട്ടി. ബീട്രൂട്ട് കിട്ടാണ്ട്. വീറ്റിൻ്റെ സീഡാണ്, നമുക്ക് എവിടുത്തും കിട്ടും. നമുക്കിതൊക്കെ കളക്ട് ചെയ്ത് കാണാം. ഗൈസ് ബ്ലാക്ക്സ്മിത്ത് ഓടിപ്പോവാം. ഡയമണ്ട് വേണേ. ഡയമണ്ട് ഉണ്ടാവും എനിക്കറിയില്ല. അമ്മേ ഓക്കെ നോക്കാം ഡയമണ്ട് ഉണ്ടോയെന്ന്. ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ, ചിലപ്പം വല്ല ചവറും ആയിരിക്കും. നോക്കാം. ഡയമണ്ട് ഒന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഗായ്സ് ഡയമണ്ട് കിട്ടി. ഞാൻ പറഞ്ഞ അപ്പം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ അയൺ സോഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഇവിടെ നിന്നോട്ടെ. ഇൻവെൻ്ററിൽ നിന്നോട്ടെ. കുറച്ച് ആപ്പിള്, ഒരേ ഒരു ഡയമണ്ട് കിട്ടി. ഇതിനെക്കൊണ്ട് ഞാൻ എന്ത് തേങ്ങ ഉണ്ടാക്കേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും ഒരു തേങ്ങ ഉണ്ടാക്കാൻ പറ്റില്ല, അതെനിക്കറിയാം. നമുക്ക് വേറെ വീട് ലൂട്ട് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. പിന്നെ ഇവിടെയോ? അവിടെ നത്തിങ്. ഓക്കെ ഇത് ലൈബ്രറി ആണെന്നൊരു സംശയം. പൊട്ടറ്റോ നീ എടുക്കുന്ന? ഓക്കെ എൻ്റെ പൊട്ടറ്റോടാ. എൻ്റെ പൊട്ടറ്റോ എൻ്റേത്. ഓക്കെ അതവനെടുത്തോട്ടെ. ഇത് ലൈബ്രറി ആണെന്നൊരു സംശയം. ആണ് ലൈബ്രറി. ഇവിടെ ലൈബ്രറി ഉണ്ടാവേണ്ടതാണ്. ശരി ഇത് ലൈബ്രറി ഒന്നല്ല, വെറുതെ. ഓക്കെ ലെതർ വർക്കർ ഇവൻ വല്ലതും തരുമോ? ഓക്കെ ഇവിടെ ഒരു ചെസ്റ്റ് ഉണ്ട്. സോറി സൗണ്ട് റെക്കോർഡായില്ലെന്ന് തോന്നുന്നു. ഓക്കെ നമ്മൾ ലെതർ വർക്കറിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് എന്തൊക്കെയോ ആർമറും പിന്നെ ബ്രെഡും കിട്ടിയിട്ടുണ്ട്. ബ്രെഡ് അപ്പം എത്ര എണ്ണമായി? ബ്രെഡ് ഇങ്ങോട്ട് പോരട്ടെ. ഓക്കെ 8 ബ്രെഡായി. യോ ഗായ്സ് ഞാനങ്ങനെ റിച്ച് ആയിരിക്കുന്നു. ഇവിടെ 2-3 ഇതൊക്കെ ഉണ്ട്. ഇവിടെ വല്ലതും
ഓ ബാക്കിൽ ഹേബേലെ കണ്ട് നമുക്ക് അത് എടുക്കാം. ഇവിടെ കുറേ ഹേബേലുണ്ട്. ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഇതിനെക്കൊണ്ട് ഒരു ഹേബേലുണ്ട് 3 ബ്രെഡ്. അപ്പം നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ ഓക്കെ. പിന്നെ ക്യാരറ്റ് കിട്ടി. ഓക്കെ വില്ലേജ്, ഈ വില്ലേജ് നല്ല വില്ലേജാണ്. ഡയമണ്ട് 1 കിട്ടി. ഓക്കെ ഓക്കെ എടുത്തുണ്ട്. ഇൻവെൻട്രിയിൽ ചവറുണ്ടോ? ഓക്കെ ഇൻവെൻട്രി ഏകദേശം അറിയാനായി. സാറില്ല, നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അരസ്റ്റാക്ക് ഹേബൽ കിട്ടിയിട്ടുണ്ടാകും. ഓക്കെ അരസ്റ്റാക്കിൻ്റെ അടുത്ത് ഹേബൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ബാക്കി ഈ ഹൗസ് ഞാൻ ലൂട്ട് ചെയ്തു. ഓക്കെ ആർമറാണ് ഇവൻ. ഇവൻ്റെ കയ്യിൽ നിന്ന് ആർമർ വല്ലതും വാങ്ങാൻ പറ്റുമോ നോക്കാം. ഓ ഇവൻ ഫാൻസിന് ഓക്കെ. എന്തായാലും നമുക്ക് ഇവൻ്റെ വർക്ക് സ്റ്റേഷൻ ഇവിടുന്ന് പൊട്ടിക്കളയാം. ഇവന് വർക്ക് സ്റ്റേഷൻ എന്ന് പറഞ്ഞ സാധനം വേണ്ട. എവിടെ പോയി? ഓക്കെ നമ്മൾ ഇവിടുത്തെ ബ്രിക്കും എടുത്തിട്ടുണ്ട്. ഓക്കെ 2 ബ്രിക്ക് എടുത്തിട്ടുണ്ട്. ഇനി സ്മോൾ സ്റ്റോൺ നമുക്ക് ആവശ്യമില്ല. ഇത് ലൈബ്രറി അല്ല, നമ്മൾ നേരത്തെ പറ്റിക്കപ്പെട്ട വീടാണ്. ഓക്കെ ഇത് ഞാൻ ചെക്ക് ചെയ്ത 2 ബ്ലാക്ക് സ്മിത്താ. ഓ ഇവിടെ അടുത്തൊരു ഇത് ഞാൻ ചെക്ക് ചെയ്തതാ. ഇവിടെ നല്ലായിരുന്നു എനിക്ക് ഡയമണ്ട് കിട്ടി. ഓക്കെ ഇവിടെ നിന്നാണ്. ഓ ഇതിൻ്റെ അടുത്ത് വേറെ ബ്ലാക്ക് സ്മിത്തും കൂടി ഉണ്ട്. ഇവൻ വല്ല ട്രേഡും തരും. ഓ അയൺ ആക്സ് ഇപ്പം വാങ്ങാൻ വേണമെങ്കിൽ അയൺ ടൂൾസ് എന്ന് പറഞ്ഞിട്ട് ഷവൽ മാത്രം. ഓക്കെ ഷവലിനൊന്നും മതിയില്ലേ ഗായ്സ്? നല്ല ലൂട്ട് ഗൈസ്, ഏറ്റവും നല്ല ലൂട്ടാണ് ഗൈസ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. നമുക്കിപ്പോൾ എന്തൊക്കെയോ ആർമറൊക്കെ കിട്ടി. ഈ ഹെൽമെറ്റ് ഇട്ടേക്കാം, ഈ ലെഗിൻസ് ഇട്ടേക്കാം, പിന്നെ ബൂട്ട് കിട്ടി, ഹെൽമെറ്റ് കിട്ടി. ഇതിനൊന്നും ആവശ്യമില്ല. ഒരു ചെസ്റ്റ് പ്ലേറ്റ് കൂടി മതി നമുക്ക് ഫുൾ ആർമർ ഉണ്ടാക്കാൻ. 3 ഇതും കിട്ടി. ഇല്ല അപ്പോൾ നമുക്ക് അയൺ ടൂൾസ് സെറ്റാക്കാം. പിന്നെ 2 ആർമർ പീസ് സെറ്റാക്കാം. അപ്പം ടൂൾസ് സെറ്റാക്കാൻ എന്താ വെച്ചാൽ നമ്മൾ മറ്റേവനെ തട്ടാൻ പോവാണ്, ഗോളത്തിനെ. ഓക്കെ നമ്മളെ ഗോളം സാർ ഇവിടെ ഉണ്ട്. ഇവനെ തട്ടാൻ വേണ്ടി ഓടിപ്പോവുക. എന്നിട്ട് എവിടെ ഒരു പ്ലെയിൻസ് ഉള്ള? ഇവിടെ നിന്നും പ്ലെയിൻസ് ഇവിടെ പറ്റുമോ? നമുക്ക് ഇവിടെ പില്ലർ ചെയ്താൽ പറ്റില്ല എന്ന് തോന്നുന്നു. വേറെ എവിടെയെങ്കിലും ഇല്ല. അപ്പം അവനെ ഇവിടെ പില്ലർ വരുന്നുണ്ട്. അവൻ ഇവിടെ പില്ലർ ഇവിടെ ആദ്യം 3 ബ്ലോക്ക് പില്ലർ ചെയ്തിട്ട് ക്രൗച്ച് ചെയ്യുന്നിട്ട് അടി അടിക്കാൻ പറ്റിയില്ല. ശോകം ഗൈസ്. ഓക്കെ ഗൈസ് ഞാൻ ഗോളം സാറിന് അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ ചാടി കൊല്ലാം. അപ്പം നമുക്ക് എന്തായാലും അയൺ ടൂൾസ് സെറ്റ് ഗൈസ്. ടൂൾസ് സെറ്റ് ഇവൻ്റെ 3 കിട്ടുള്ളൂ. 4 കിട്ടിയാൽ ടൂൾ സെറ്റ്, 3 കിട്ടിയാൽ ഒരു ടൂൾ സെറ്റ് ആവില്ല. ഓക്കെ എത്ര ഉണ്ടോ നോക്കാം. മിക്കവാറും 3 ആയിരിക്കും. മിക്കവാറും 3 ആയിരിക്കും ഗൈസ്. എടുത്തു. എത്ര കിട്ടി? എത്രയോ കിട്ടി. 7+. ഓക്കെ ഓ 4 കിട്ടി. നമുക്ക് എന്തായാലും ടൂൾസും ആർമറും ടൂൾസും പിന്നെ 2 ആർമർ പീസും സെറ്റ്, ലെഗിൻസും
ലെഗിൻസും പിന്നെ ഇത് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഒരു അയൺ ബൂട്ടും പിന്നെ ഒരു ചെസ്റ്റ് പ്ലേറ്റും ഉണ്ടാക്കിയാൽ നമ്മൾ ഫുൾ അയണിൽ കുളിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മൾ ബേസിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, എന്നോട് അറിയാണ്ട് കോർഡിനേറ്റ് മറന്നുപോയി. സോ ഞാൻ ഡാറ്റിനെ ആഡ് ചെയ്ത് ബേസിലാക്കിയിട്ടുണ്ട്. അപ്പം കോർഡിനേറ്റ് പറഞ്ഞു തന്നു 0 വന്നാൽ മതി എന്ന് പറഞ്ഞ്. 0 ഇവിടുന്ന് എവിടുന്നേക്ക് അയക്കും? ഓക്കെ, എനിക്ക് വന്ന വഴി ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു. 0 അങ്ങോട്ടാണ്, ഒരു 0 അങ്ങോട്ടാണ്. അമ്മേ ചത്ത് ഗൈസ്, ചത്ത്. ഓടിക്കോ. ഓക്കെ, ഒരു 0 അങ്ങോട്ടാണ്. 0 ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ അറ്റ് ലാസ്റ്റ് നമ്മളെ ബേസിൻ്റെ ബാക്ക് സൈഡിലല്ലേ ഇത് ആണെന്ന് തോന്നുന്നു. ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ല ഗൈസ്, ഇനിയും പോകണ്ട്. അപ്പം ഒരു 0 എത്താനായി. അതൊക്കെ ഉണ്ടാകും. നമ്മളെ ബേസ് കിട്ടി. ഓക്കെ, എൻ്റെ ഏട്ടൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഗെയിമർ ടാഗ് കാണുന്നുണ്ട്. എവിടെ? ഓക്കെ, ഇവിടെ നിന്ന് എന്തോ സ്റ്റോൺ മൈനിയാണ്. ഓക്കെ ഗൈസ്, കുറച്ച് വുഡ് കളക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് ബെഡ് ഓഫ് എഡിഷൻ ആയതുകൊണ്ട് 2 പേര് ഉറങ്ങണം. എൻ്റെ കയ്യിൽ ഇനി വുഡില്ല. ഓക്കെ, വുഡ് മൈൻ ചെയ്യാൻ പോയിട്ടുണ്ട്. ആരുടെ അടി കിട്ടുന്നുണ്ട്. സാറില്ല, വുഡ് മൈൻ ചെയ്ത് ഇങ്ങോട്ട് വരട്ടെ. ഓക്കെ, നമ്മളൊരു ബെഡ് ക്രാഫ്റ്റ് ചെയ്യാൻ പോകും. ഓക്കെ, നമ്മൾ ബെഡ് കൊടുക്കാം. ക്രീപ്പർ കണ്ടില്ല. എവിടെ ഇതവിടെ ഉറങ്ങും. രണ്ട് ക്രീപ്പർ. ഓക്കെ, ഞങ്ങൾ 2 ഉറങ്ങാണ്. ഓക്കെ, ആ ക്രീപ്പറിന് എങ്ങനെയെങ്കിലും ഓടിക്കണം. ക്രീപ്പർ ഓടിക്കോ. ഓ, എൻ്റെ ബേസ് കൊളാക്കും എനിക്കോ. പൊട്ടിയോ? പൊട്ടി ഗൈസ്. ഒന്നും അധികം ഡാമേജ് ഒന്നും ഉണ്ടായില്ല. ഒരു ബ്ലോക്ക് മാത്രമേ പൊട്ടിയുള്ളൂ. സാരില്ല, കുറച്ച് ഫുഡ് വേണം എന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ കുറച്ച് PvP ആണ്. കൊന്നു. എവിടെ സ്പോണായി? ഓക്കെ, വീണ്ടും കൊന്നു. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ. ഓക്കെ ഗായ്സ്, ഒരു കാര്യം കൂടിയും പറയണമെന്നല്ല, നമുക്ക് വുഡില്ല. ഒരു വുഡ് കളക്ട് ചെയ്ത് നമുക്കൊരു ആക്സ്, ഷവല് കൂടി പിക്കാക്സും കൂടി ഉണ്ടാക്കി വെക്കാം. നമ്മളെ സ്റ്റോൺ ടൂൾസ് മൊത്തമാവും. 4 ടൂൾസും ആവും. അല്ല, 3 ടൂൾസും ആവും. പിന്നെ നമ്മളെ വെപ്പണായിട്ട് ഒരു ഇതും വേണം. വുഡ് ഇവിടെ ഒന്നും കാണുന്നില്ല. എൻ്റെ ഏട്ടൻ ഈ വേൾഡിൽ എവിടെയും ഉണ്ട്, പക്ഷേ മറ്റേ എന്താ പറയുക, ഇപ്പം കാണുന്നില്ല. എങ്ങോട്ട് ഒളിച്ചു ഓടി പോയി. എന്താ എനിക്കറിയില്ല. കുറേ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം PvPക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു സ്റ്റോൺ ആക്സ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ജയിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വുഡ് ഉണ്ടോ നോക്കാം. ഓക്കെ, ഇവിടെ വുഡ് ഉണ്ട്. ഓക്കെ, അവിടെ കുറച്ച് മത്തങ്ങയുണ്ട്. നമുക്ക് എന്തായാലും വുഡ് ഇവിടുന്ന് കളക്ട് ചെയ്യാം കുറച്ച്. ഓക്കെ, 2 വുഡ് മതി. വുഡിന് കുറച്ച് ക്ഷാമമുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ വുഡ് ഞാൻ വുഡ് പ്ലാങ്ക് ആക്കിയിട്ടുണ്ട്. ഇത് വെച്ച് സ്റ്റിക്ക് ഉണ്ടാക്കാം.
ഓക്കെ, എത്ര മതി. നമുക്ക് നമ്മൾ അയൺ വെച്ചിട്ട് സോഡുണ്ട്, ഇക്കൂട്ടൻ ഉണ്ടാക്കാം. ആക്സ് ഉണ്ടാക്കാം ഫസ്റ്റ്. ഓക്കെ, ഒരു ആക്സ് റെഡിയാക്കാൻ. ഓക്കെ, ആക്സ് റെഡിയാക്കി. ഓക്കെ, ഒരു ആക്സ് റെഡി. ഒരു പിക്കൂട്ടനെ റെഡിയാക്കി. സോഡ് കളഞ്ഞ ഒരു പിക്കൂട്ടനെ റെഡിയാക്കി നമ്മൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.